എല്ലാവർക്കും നമസ്കാരം. ഞാൻ റഞ്ജ് സജീവ്. ഈ ഏപ്രിൽ 26 കാരച്ചാൽപ്പള്ളി നവകരിച്ച് MD പാരിഷ് ഹാളിൻ്റെ ഉദ്ഘാടനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നൽകുന്നു. അൺഫോർച്യുനേറ്റ്ലി എനിക്ക് ഇവൻറ്റിന് വരാൻ പറ്റത്തില്ല. കാരണം എൻ്റെ പുതിയ പടം യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള UKOക്കിൻ്റെ പ്രൊമോഷൻസിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് തിരക്കില്ല. ബട്ട് May 23 എൻ്റെ പടം യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള റിലീസ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം, ഇതൊരു വിജയമാക്കണം. So once again, all the best. I'll see you soon.